ഇന്നൊരു സ്പെഷ്യൽ ചെയ്യാനാണ് നമ്മൾ പോകുന്നത്. KFC ചിക്കൻ നമുക്ക് എങ്ങനെ വീട്ടിലുണ്ടാക്കാം, നമ്മുടെ KFC ആ ടേസ്റ്റിലും ആ ഷേപ്പിലും എല്ലാം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം നമ്മളിതൊന്ന് കഴുകണം നല്ലതായിട്ട്. ഓൾറെഡി ഞാൻ കഴുകിയിട്ടുണ്ട്, എന്നാലും ചെറിയ ഇതിൻ്റെ അകത്ത് കിടക്കുന്നതെല്ലാം നമ്മൾ കഴുകിയെടുക്കേണ്ടതാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ നെയ്യൊന്നും ഇതിൻ്റെ ഉണ്ടല്ലോ ചിക്കനിലൊക്കെ നെയ്യ്, അത് ഇതിൻ്റെ അകത്ത് കാണരുത്. ഇല്ലാതിരുന്നാലേ അതിൻ്റെ ഒരു സുഖം നമുക്ക് കിട്ടത്തുള്ളൂ കഴിക്കുമ്പോഴത്തേക്ക്. കഴിക്കുന്ന ശേഷം നമുക്ക് വേറെണ്ണത്തിലേക്ക് മാറ്റി വെക്കണം. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് കുറച്ച് മിക്സൊക്കെ ചെയ്യാനുണ്ട്. അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിൻ്റെ അകത്താണ് മിക്സ് ചെയ്യേണ്ടത്. നമുക്കിത് കളയാം ഫസ്റ്റ്. ആദ്യമായിട്ട് നമുക്ക് കുറച്ച് കോൺഫ്ലവർ മാവ് ചേർക്കാം. ഒരു മൂന്നര സ്പൂണെങ്കിലും ചേർക്കണം. അതിനുശേഷം നമുക്ക് മൈദ മാവാണ് വേണ്ടത്. ഇത് കുറച്ച് അധികമായിട്ടെങ്കിലും വേണം, ഒരു 4-4.5 സ്പൂണെങ്കിലും വേണം. അടുത്തതായിട്ട് ഞാൻ ചേർക്കുന്ന കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. ഓൾറെഡി അരച്ച് വെച്ചതാണ് ഇത് ഞാൻ ചേർക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കണം. കുറച്ച് മുളക് നമ്മൾ ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഗരം മസാലയാണ് ചേർക്കേണ്ടത്, ചിക്കൻ ഇടുന്ന ഗരം മസാലയാണ്. പിന്നെ ഉപ്പ് കുറച്ച് പാകത്തിന് ചേർക്കണം. അവസാനമായിട്ട് നമുക്ക് കുറച്ച് മുട്ട, 2 മുട്ടയുണ്ട്, അത് നമുക്ക് ചേർക്കണം. ഏകദേശം 2 മുട്ടയെങ്കിലും ചേർക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്യണം നല്ലതായിട്ട്. നല്ലതായിട്ട് മിക്സ് ആകണം ഇത്. നന്നായിട്ട് മിക്സായിട്ട് കുഴമ്പ് പരുവത്തിലാണ്, നമ്മുടെ പേസ്റ്റ് ഉണ്ടല്ലോ പേസ്റ്റ് പരുവത്തിലാക്കണം. അപ്പോഴേ ഈ മിക്സെല്ലാം കറക്റ്റ് അതിൻ്റെ അകത്ത് സെറ്റാകത്തുള്ളൂ. നമുക്കിനി നമ്മുടെ ചിക്കൻ അങ്ങോട്ട് കയറ്റി മിക്സ് ചെയ്യണം. മുക്കിയെടുക്കണം എല്ലാം, അങ്ങോട്ട് അങ്ങ് മുക്കിയെടുക്കണം. നമ്മുടെ മസാല റെഡിയായിട്ടുണ്ട്. ഇനി 1 മണിക്കൂറെങ്കിലും ഇതിൻ്റെ അകത്ത് കിടക്കണം, അപ്പോഴേ ആ ഉപ്പും മുളകും എല്ലാം കറക്റ്റായിട്ട് പിടിക്കത്തുള്ളൂ. നമ്മുടെ അടുപ്പ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിമെയ്ഡ് അടുപ്പാണ്, താഴെ വെച്ച് കല്ലൊന്നും വെച്ച് കത്തിക്കുന്ന അതല്ല, റെഡിമെയ്ഡ് അടുപ്പാണ്. കുറ്റിയടുപ്പുണ്ടല്ലോ നമ്മുടെ നാട്ടിലൊക്കെ, കുറ്റിയടുപ്പ് അതുപോലെ. അതിനകത്ത് നമുക്ക് ഞാൻ 2-3 വിറക്, ചെറിയ വിറക് വെച്ചിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. അതുമാത്രമല്ല ഇതിൻ്റെ അകത്ത് പെട്ടെന്ന് കത്തിപ്പിടിക്കാനായിട്ട് ചെറിയ വിറകിൻ്റെ തൊലിയുണ്ടല്ലോ അതുകൂടി ഇട്ടണം. ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്നായിരിക്കും ഇത് കത്തുന്നത്. അതിനുശേഷം നമുക്ക് 1-2 വിറക് വെച്ചാൽ മതി. ഇത് നമുക്ക് അധികം വിറക് വെക്കേണ്ട കാര്യമില്ല ഈ ഡിഷിന്. ഇത് നമുക്ക് ഓട്സ് ആണ്, കാരണം ഇതാണ് നമ്മുടെ ക്രിസ്പിയായി വരുന്ന സാധനം. ആ മസാലയിൽ മുങ്ങി കിടക്കുന്ന ചിക്കനെ നമ്മൾ ഇതങ്ങോട്ട് മുക്കി അങ്ങോട്ട് എടുത്ത് വറുത്ത് കഴിഞ്ഞാൽ കാണാം എങ്ങനെയുണ്ടെന്നും അതിന് ടേസ്റ്റ് വന്നോ. ഓട്സ് എന്ന് പറഞ്ഞാൽ സൂപ്പർ സാധനമാണ്, നല്ല ഒന്നാം തരം ടേസ്റ്റും കൂടാണ് ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക്. പേപ്പർ കത്തിക്കുന്ന തെറ്റാണ് എങ്കിലും
ഒരു എമർജൻസി ആയതുകൊണ്ട് അങ്ങ് കത്തിക്കുകയാണ്. നമ്മൾ അടുപ്പ് കത്തിച്ചു തുടങ്ങി. നമ്മുടെ അടുപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ ഉരുളി മുകളിലേക്ക് വെക്കാം. ഉരുളി കുറച്ച് ചൂടായതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിക്കണം. നമുക്ക് നമ്മുടെ ചട്ടി റെഡി ആയിട്ടുണ്ട്. എണ്ണ ഒഴിക്കണം. എണ്ണ ചൂടായി വരുന്നതേ ഉള്ളൂ, ഫുൾ നല്ലതായിട്ട് ചൂടായിട്ടില്ല. ശാലങ്ങോട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനിയും ഈ മസാല മുങ്ങിക്കിടക്കുന്നത് നമുക്ക് ഓട്സ് ഉണ്ടല്ലോ, ഓട്സിലേക്ക് നല്ലതായിട്ടൊന്ന് കുളിപ്പിക്കാം. അപ്പോഴേ ആ ക്രിസ്പിയായ ഇത് വരത്തുള്ളൂ. ഉണ്ടോ? എന്നിട്ട് നമുക്ക് അങ്ങോട്ടിടാം. ഇങ്ങനെ നമുക്ക് ഓരോന്നിട്ട് കൊടുക്കണം. കേബ്സിയുടെ നമ്മൾ ചെയ്യുന്നതിൻ്റെ വെറൈറ്റി സാധനം ഇതിലാണ് കാണുന്നത്. കറക്റ്റായിട്ട് മൂക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞിട്ട് നമ്മളത് എടുക്കണം. ഇളക്കി മറിച്ചു വിട്ടൊന്ന് കൊടുക്കണം. അപ്പോഴേ രണ്ട് സൈഡും നമുക്ക് ഒരുപോലെ വേഗൽ കിട്ടത്തുള്ളൂ. ഇപ്പം നമ്മൾ മൂന്നെണ്ണം ഇട്ടിട്ടുള്ളൂ. അങ്ങനെ കുറച്ച് കുറച്ച് നമുക്ക് ഇട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒന്നാം തരമായിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട്. രണ്ട് സൈഡും വേഗനാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി ഇളക്കി കൊടുക്കുന്നത്. നമ്മുടെ ആദ്യത്തെ ചിക്കൻ പീസസ് എല്ലാം വെന്തിട്ടുണ്ട്. ഓരോന്നേ നമുക്ക് കോരാം. ഓരോ ഹോട്ട് റൈസിലെടുത്ത് വെക്കാം. അപ്പോഴേ ആ ചൂടിൽ നമുക്ക് ഇത് കഴിക്കാൻ പറ്റത്തുള്ളൂ. ഹോട്ട് റൈസ് വെച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ നല്ല ചൂടായിട്ടിരിക്കും. ഇങ്ങനെ നമുക്ക് ഓരോന്നോരോന്നിട്ട് ഇനി അടുത്ത ട്രിപ്പ് ഇടാനുള്ളതായിട്ടുണ്ട്. അടുത്ത റൗണ്ട് നമുക്ക് ഇടാനുള്ള സമയമായി. അതുപോലെ നമ്മൾ ആദ്യം ഇട്ടതുപോലെ തന്നെ നമുക്കൊന്നുകൂടെ ഇതിടണം. അങ്ങനെ ഓരോന്നും നമുക്ക് ഇട്ട് വരണം. നന്നായിട്ട് മസാല പിടിക്കണം. എന്നിട്ട് നമ്മൾ ഇതിൽ മുക്കാവ്. അപ്പോഴേ അത് കറക്റ്റായിട്ട് എല്ലാ സൈഡിലും ഒട്ടത്തുള്ളു. ഇത് നമ്മുടെ അവസാന റൗണ്ടാണ് നമ്മൾ ഈ വറക്കുന്നത്.
ഓൾമോസ്റ്റ് തീർന്നു കഴിഞ്ഞു. ഫുൾ ഡിപ്പിലാണ് എടുത്തിടേണ്ടത്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. സൂപ്പർ, ഒന്നാന്തര സ്മെല്ല് വരുന്നുണ്ട്. നമ്മുടെ KFC പാക്കറ്റിൽ വരുമല്ലോ അതേ സ്മെല്ലാണ് ഇപ്പോൾ ഇവിടെ. ആ KFC നമ്മൾ പാക്കറ്റിൽ മേടിക്കുമല്ലോ, അല്ലെ, അവിടെ ചെന്ന് കഴിക്കുവാണെങ്കിൽ തന്നെ അവിടെ ഒരു സ്മെല്ല് നമുക്കറിയാം. ആ അതേ സ്മെല്ലാണ് നമുക്കിപ്പം വരുന്നത് ഇവിടെ. കെച്ചപ്പിൽ കുറച്ച് നല്ലതായിട്ടും തേച്ച് കഴിക്കാം. സൂപ്പർ, കഴിഞ്ഞിട്ട് ഒന്നാന്തരം ടേസ്റ്റ്. KFC കണ്ടോ, ഇങ്ങനെ വെള്ളയായിരിക്കുന്നതാണ് KFC. കാണാമല്ലോ, ആ വെള്ളയായിരിക്കുന്നതാണ് KFC. ഒരു ആയുടെ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ആ മൊരി, ക്രിപ്സി എല്ലാം കറക്റ്റായിട്ടുണ്ട്. മൊരിഞ്ഞിരിക്കുന്നതും ആ കളറും ഷേപ്പും എല്ലാം, അതുപോലെ ടേസ്റ്റും അതുപോലെ സൂപ്പറാണ്. അതുപോലെ ഈ വീഡിയോ എല്ലാവരും കാണുക. വീഡിയോ കണ്ടവർ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുമാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരെ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു. ഇത് നമ്മളുടെ കേരള ഫ്രൈഡ് ചിക്കൻ KFC. താങ്ക് യു.